നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. 2023-24 28 IPO കൾ കൂടിയെത്തുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിലെ ആദ്യ പകുതിയിൽ 31 IPO കളാണ് വിപണിയിലെത്തിയത്. ഈ വർഷം രണ്ടാം പകുതിയിലെ 28 IPO കൾ കൂടി ധനസമാഹരണം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 28 IPO കൾ 38,000 കോടി രൂപയാണ് സമാഹരിക്കാൻ ലക്ഷ്യമിടുന്നത്. 41 കമ്പനികൾ IPO നടത്തുന്നതിനായി സെബിയുടെ അനുമതി കാത്തിരിക്കുന്നുമുണ്ട്. 2022-23 ആദ്യത്തെ അർദ്ധവർഷം 14 പബ്ലിക് ഇഷ്യൂകളാണ് നടന്നിരിക്കുന്നത്. അതേസമയം ഈ വർഷം IPO കളുടെ എണ്ണം കൂടിയെങ്കിലും ധനസമാഹരണം കുറഞ്ഞു. കഴിഞ്ഞ വർഷം ആദ്യത്തെ 6 മാസം 14 IPO കൾ 35,456 കോടി രൂപ സമാഹരിച്ചപ്പോൾ ഈ വർഷം 31 IPO കൾ സമാഹരിച്ചത് 26,300 കോടി രൂപയാണ്. IPO വഴിയുള്ള ധനസമാഹരണം 26% കുറഞ്ഞത്. നടപ്പ് സാമ്പത്തിക വർഷം 3 ന്യൂ എച്ച്ടെക് കമ്പനികൾ 12,000 കോടി രൂപ സമാഹരിക്കാൻ ലക്ഷ്യമിടുന്നു. ഓയോ 8,300 കോടി രൂപയുടെ പബ്ലിക് ഇഷ്യൂ നടത്താനാണ് ഒരുങ്ങുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം ആദ്യ പകുതിയിൽ യാത്ര ഓൺലൈൻ മാത്രമാണ് പബ്ലിക് ഇഷ്യൂ നടത്തിയ ന്യൂ എച്ച്ടെക് കമ്പനി. 775 കോടി രൂപയുടെ IPO ആയിരുന്നു അത്. ടാറ്റ ടെക്നോളജീസ്, JNK ഇന്ത്യ, ടോം ഇൻഡസ്ട്രീസ്, APJ സുരേന്ദ്രൻ പാർക്ക് ഹോട്ടൽസ്, ഇപാക് ഡ്യൂറബിൾസ്, BLSC സർവീസസ്, ഇന്ത്യ ഷെൽട്ടർ ഫിനാൻസ് കോർപ്പറേഷൻ, സെല്ലോ വേൾഡ്, RK സ്വാമി, ഫ്ലെയർ റൈറ്റിംഗ് ഇൻഡസ്ട്രീസ്, കെഡ്രോ ബ്രാൻഡ് മാർക്കറ്റിംഗ് എന്നിവയാണ് IPO നടത്താനിരുന്ന മറ്റ് കമ്പനികൾ. നിഫ്റ്റി 19,500 അരികെ ഇസ്രായേൽ ഹമാസ് പ്രതിസന്ധി സൃഷ്ടിച്ച ആഗോളതലത്തിലെ വിൽപ്പനാ സമ്മർദ്ദം ഇന്ത്യൻ ഓഹരി വിപണിയെയും ബാധിച്ചു. ഇന്ന് നിഫ്റ്റി 19,500 അരികെയാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 141 പോയിന്റ് നഷ്ടത്തോടെ 19,512 സെൻസെക്സ് 483 പോയിന്റ് ഇടിഞ്ഞ് 65,512 ആണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 970 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2,699 ഓഹരികളുടെ വിലയിടിഞ്ഞു. 129 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. അദാനി പോർട്സ്, ഹീറോ മോട്ടോഴ്സ്, BPCL, HDFC ലൈഫ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. HCL ടെക്നോളജീസ്, ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ്, TCS, ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സ്, ഹിന്ദുസ്ഥാൻ യൂണിലിവർ എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. നിഫ്റ്റി പവർ, ഓയിൽ ആൻഡ് ഗ്യാസ്, ഓട്ടോ, PSU ബാങ്ക്, മെറ്റൽ, റിയൽ എസ്റ്റേറ്റ്, ക്യാപിറ്റൽ ഗുഡ്സ് സൂചികകൾ 1% മുതൽ 3% വരെ ഇടിവ് രേഖപ്പെടുത്തി. BSE മിഡ് ക്യാപ് സൂചിക 1.2% സ്മോൾ ക്യാപ് സൂചിക 1.7% നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.